ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അനൂസ് ഹാപ്പി കോർണർ. ഇന്ന് എൻ്റെ ചാനലിലൊരു നാട്ടുവിശേഷമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ മണ്ഡലകാലമാണ്, അയ്യപ്പന്മാരുടെയൊക്കെ സീസണാണ്. അപ്പോൾ നാട്ടിലെ ഒരു ഭജന മന്ദിരത്തിൽ നടന്നിട്ടുള്ള അയ്യപ്പം വിളക്കും അതോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയൊക്കെയാണ് ഇന്ന് എൻ്റെ ചാനലിലെ വിശേഷം. സോ വൺസ് അഗെയിൻ വെൽക്കം ടു അനൂസ് ഹാപ്പി കോർണർ. So jealously we've guarded for the coming rainy days. If only for a moment we can make. ശബരിമലയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ആചാരമാണ് അയ്യപ്പൻ വിളക്ക്. അയ്യപ്പനും മണികണ്ഠനുമാണ് ഇതിലെ ആരാധനാമൂർത്തികൾ. അയ്യപ്പനും വാവരുമാണ് ഇവിടെ ആരാധനാമൂർത്തികളായി സങ്കല്പിക്കപ്പെടുന്നത്. വാവരും കരുമല ഭഗവതി തുടങ്ങിയവരും ആരാധനാമൂർത്തികളായി സങ്കല്പിക്കുന്നു. അയ്യപ്പൻ്റെ ജനനം, പന്തളം കൊട്ടാരത്തിലെ ബാല്യവും കൗമാരവും, പുലിപ്പാൽ തേടിയുള്ള യാത്ര, മഹിഷിയുമായുള്ള യുദ്ധം തുടങ്ങിയവയെല്ലാം പാട്ടിൻ്റെ ഈരടികളോടെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. അയ്യപ്പം പാട്ടാണ് ഇന്ന് അയ്യപ്പൻ വിളക്കായി അറിയപ്പെടുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും മനുഷ്യന്മാരായി ഉൾക്കൊള്ളുക എന്നുള്ളതും, സുഖത്തിലും ദുഃഖത്തിലും വൈരമില്ലാതെ തുണയാവുക എന്നുള്ളതും ഒരു സന്ദേശമായി അയ്യപ്പൻ വിളക്കിലൂടെ നമുക്ക് തരുന്നു. അയ്യപ്പൻ്റെയും വാവരുടെയും സൗഹൃദ വർണ്ണനയിലൂടെയാണ് അയ്യപ്പൻ വിളക്ക് നമുക്ക് ഈ സന്ദേശങ്ങൾ നൽകിത്തരുന്നത്.
അയ്യപ്പൻ വിളക്കോടനുബന്ധിച്ചിട്ടുള്ള പാലക്കൊമ്പ് എഴുന്നള്ളത്ത് വാദ്യഘോഷങ്ങളുടെയും താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെയും അകമ്പടിയോടെ ചോയ്യങ്കോട് ഭജനമഠത്തിൽ നിന്നും കൂവാറ്റി ആനക്കല്ല് ഭജനമഠത്തിലേക്ക് ഘോഷയാത്ര നടന്നു.
ഒരു വഴിവിളക്കായി നിലവിളക്കും പുഷ്പങ്ങളുമായി ഞങ്ങളും വീടിനു മുന്നിൽ ഘോഷയാത്രയെ സ്വീകരിക്കാനായി തയ്യാറായി നിന്നിരുന്നു. വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ കാത്തിരിക്കുന്ന എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും നല്ലൊരു യാത്ര നേർന്നുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാട്ടിലെ ഒരു വിശേഷവും അയ്യപ്പൻ വിളക്കും ഈ ഘോഷയാത്രയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. ഇനി ഇതുപോലുള്ള വീഡിയോസ് ചാനലിൽ ഉണ്ടാവും. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ടാറ്റാ.